എല്ലാവർക്കും നമസ്കാരമുണ്ട് സുമേഷ് പഴിഞ്ഞുകാരനാണ് ദുബായ് എക്സ്പോ ട്വൻ്റി ട്വൻറ്റിയിൽ നിന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് ചില്ലി പവലിയൻ്റെ മുമ്പിലാണ് ഇതാണ് ചില്ലി പവലിയൻ്റെ മുൻവശം വളരെയധികം പ്രത്യേകതകളുണ്ട് നോക്കുമ്പോൾ ഒരു സൂപ്പർമാർക്കറ്റിലേക്ക് കയറിപ്പോണ ഒരു പ്രതീതി ഞാൻ പറയാൻ കാരണം എനിക്ക് തോന്നിയ കാര്യമാണ് അത്ര വിസ്തൃതയുള്ളൂ അതുപോലും ഇല്ല എന്ന് വേണം പറയാൻ പക്ഷെ സംഗതി കിഡിലൻ കിക്കിഡിലൻ കളർഫുൾ ഒരു പ്രത്യേക തരം സെറ്റിംഗ്സാണ് ഇതൊക്കെയാണ് അവിടുത്തെ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു രീതികൾ ഒരു രണ്ട് കൗണ്ടർ ഇരിക്കാനുള്ള സംവിധാനം പിന്നെ കംപ്ലീറ്റ് ഡിസ്പ്ലേകളാണ് ചില്ലി എന്ന രാജ്യത്തിൻ്റെ ഓരോ ഭൂപ്രദേശവും അവർ വളരെ വിസ്മയത്തോടു കൂടി നോക്കാൻ വേണ്ടി വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ ഈ കാണുന്നതെല്ലാം അവരുടെ ബിഗ് സ്പ്രീനിലെ രംഗങ്ങളാണ് അത് വീഡിയോ രൂപത്തിലാക്കിയതാണെന്ന് മാത്രം ഇതെല്ലാം അവരുടെ ഭൂപ്രദേശങ്ങളാണ് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകതകൾ മലകൾ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല മലകൾ തന്നെ പല പ്രാവശ്യം എടുത്ത് കാണിക്കുന്നുണ്ട് സിറ്റികൾ ഷിപ്പുകൾ വീണ്ടും സിറ്റികൾ മഞ്ഞു പ്രദേശങ്ങൾ ഇതെല്ലാം തൊട്ടടുത്ത് തന്നെ അവരുടെ ഭൂപടത്തിൽ എവിടെയാണെന്നുള്ള കാര്യം കൃത്യമായി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട് വെറുതെ ഒരു ഫോട്ടോ ഇടുന്നതല്ല ചില്ലി ഇത്രയുമധികം ഭംഗിയുള്ള ഒരു രാജ്യമാണെന്ന് അവർ ഈ പവനയിലൂടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എനിക്കൊരു പക്ഷേ തോന്നുന്നു ഇത് കണ്ട ടൂറിസ്റ്റുകാർ ഏതെങ്കിലും ഒരു സാഹചര്യമുണ്ടെങ്കിൽ ചില്ലിയിലേക്ക് ഒരു വിനോദയാത്ര നടത്താൻ തീർച്ചയായും ആഗ്രഹിക്കും നമ്മുടെ ഇന്ത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിധ ഭൂപ്രദേശങ്ങളും ഉണ്ട് എന്ന് വേണം പറയാം മല മഞ്ഞ് പിന്നെ അതുപോലെ തന്നെ നദികൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കൊണ്ടാണ് അവരുടേതായിട്ടുള്ള ഭംഗി അവരറിയിക്കുന്നത് പാടശേഖരങ്ങൾ വർണ്ണന അതീതമാണ് ചില്ലിയുടെ ഓരോ ഭൂപ്രദേശങ്ങളും ഇതെല്ലാത്തിനും പുറമെ നോട്ട് ബുക്കിലും അവരുടെ ദേശത്തിൻ്റെ ഭംഗിയും അതിൻ്റെ പ്രത്യേകതകളും എഴുതി വയ്ക്കാൻ അവർ മറന്നിട്ടില്ല ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭാഗം ഒറ്റ ലൊക്കേഷനിൽ ഒതുക്കിയിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാകും ഈ ഡിസ്പ്ലേയിലെ വീഡിയോകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത് ഇത്രയേ ഉള്ളൂ ചില്ലി ഇതിനാണ് പറയുക സിമ്പിൾ ആൻഡ് പവർഫുൾ അപ്പോൾ ശരി പുതിയ വീഡിയോ ആയിട്ട് കാണാം സുമേഷ് പടിഞ്ഞിക്കാരൻ എല്ലാവർക്കും നമസ്തേ